ഇങ്ങനെ വായടയ്ക്കുമ്പം നിങ്ങളുടെ ഇവിടെ ജോയിന്റിന്റെ അവിടെ നിന്ന് തടുക്കവും പിടുക്കവും ടിക്ക് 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 എന്ന് പറഞ്ഞ ഒച്ച കേൾക്കുന്നുണ്ടാ. അതിനോടൊപ്പം തലവേദന, കഴുത്ത് വേദന, പുറം വേദന, നമ്മളുടെ കണ്ണിന് ചുറ്റും വേദന, തലയുടെ സൈഡിലൊക്കെ വേദന, ചെവിയിലേക്ക് ഇങ്ങനെ മൂളക്കം പോലെ കേൾക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാ എങ്കിൽ നിങ്ങളുടെ ടെമ്പറോമാൻഡിബുലാർ ജോയിന്റ് ഇന്നെ തവിടുപൊടി മോഡ്. അയ്യോ ഡോക്ടറെ, ഇനി എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞുതരാം. ഐ എം ഡോക്ടർ മുഷ്താഖ്, യുവർ ഡെന്റിസ്റ്റ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും മുകളിലുള്ള ഏറ്റവും ബലമെടുക്കുന്ന ഒരു ജോയിന്റ് ആണ് ടെമ്പറോമാൻഡിബുലാർ ജോയിന്റ് എന്ന് പറയുന്ന മുകളിലെയും താഴത്തെയും താഴെ എല്ലുകളെ ജോയിൻ ചെയ്യുന്ന ജോയിന്റ്. ഈ ജോയിന്റിന്റെ ഇടയിലുള്ള ഡിസ്കിന് സംഭവിക്കുന്ന ചില തെന്നലുകൾ, അവിടെ ഉണ്ടാകുന്ന മസിൽസ്, ലിഗമെന്റ്സിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വഴി നിങ്ങൾക്ക് ഈ ജോയിന്റിന് പല ഡാമേജസ് വരാം. അതുവഴി ഞാൻ ഈ മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാം. അത് ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യണം. നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കറക്ഷൻസിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാമെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.